ദാദാജി 8:45. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിമിരാന്തരസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 8 വരെയുള്ള മന്ത്രം നമ്മൾ പഠിച്ചു അല്ലെ. ഇനി 9, 10, 11, 12, 13, 14, 15, 16, 17, 18 ഇനി അത്രയും മന്ത്രം നമ്മൾ പഠിക്കാനുണ്ട്. അപ്പൊ ഇന്ന് നമ്മള് ഇതിനെ ഗ്രൂപ്പ് ആക്കിയിട്ട് നമ്മൾ തിരിച്ചിട്ടാണ് പഠിക്കുന്നത്. 9, 10, 11 ഒരു ഗ്രൂപ്പ്, 12, 13, 14 അടുത്ത ഗ്രൂപ്പ്, 15, 16, 17, 18 അങ്ങനെ 4 ഗ്രൂപ്പ്. 15, 16 ഒരു ഗ്രൂപ്പ്, 17, 18 അടുത്ത ഗ്രൂപ്പ്. അങ്ങനെ 4 ഗ്രൂപ്പായിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ 9, 10, 11 മന്ത്രങ്ങള് സ്പീഡ് കൂടുണ്ടോ ഞാൻ പറയുന്നത്? കുഴപ്പമില്ല. 9, 10, 11 മന്ത്രങ്ങള് നമ്മുടെ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ആക്കുന്നത്. എങ്ങനെയാണ്? അറിവിന്റെ അടിസ്ഥാനത്തിലാണ് 9, 10, 11 മന്ത്രം ഗ്രൂപ്പ് വരുന്നത്. അറിവിന്റെ അടിസ്ഥാനത്തില്. 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് 12, 13, 14 വരുന്നത്. പിന്നെ 15, 16, 17, 18 പ്രാർത്ഥനയാണ്. ബാക്കി 4 പ്രാർത്ഥനകളാണ്. അപ്പൊ ആദ്യത്തെ 3 പിന്നെ നമുക്ക് അത് എടുക്കുമ്പോ പറഞ്ഞു പോകാം. ആദ്യത്തെ 3 9, 10, 11 അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിക്കുന്നത്. അപ്പൊ അറിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഒരു വാക്കുണ്ട് അല്ലെ, വിദ്യ അല്ലെ. വിദ്യ എന്ന് വെച്ചാൽ അറിവ് എന്ന് പറയുന്നത് വിദ്യ. അപ്പൊ വിദ്യ പിന്നെ അവിദ്യ, അതാണ് നമ്മളിപ്പോ ഇതിൽ ഉപയോഗിക്കുന്ന 2 വാക്കുകള്, വിദ്യയും അവിദ്യയും. അറിവ് അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറയല്ല, അവിദ്യ എന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തില് ഗ്രൂപ്പ് തിരിക്കുകയാണ്. വിദ്യയുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിക്കുകയാണ്. അപ്പൊ ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ മന്ത്രത്തിലും ഈ വിദ്യയുടെ മീനിങ് മാറിക്കൊണ്ടിരിക്കും. വിദ്യയുടെ അർത്ഥം ഒരു മന്ത്രത്തിൽ വിദ്യ പറയുന്ന ആ മീനിങ് ആയിരിക്കില്ല അടുത്ത മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. നമുക്കിപ്പോ ഞാൻ മന്ത്രം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാത്. ഇത്രയും നമ്മളിപ്പോ മനസ്സിലാക്കുക. അറിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്തിൽ വരുന്നത്? 9, 10, 11 ഈ 3 മന്ത്രങ്ങൾ ഗ്രൂപ്പ് വരുന്നത്. എളുപ്പമാണ്, ഇത് പെട്ടെന്ന് മനസ്സിലാവും നമുക്ക് ഗ്രൂപ്പ് വരുന്നത്. അപ്പൊ നമുക്കിപ്പോ മന്ത്രം പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി കൂടി മനസ്സിലാവും. ഒമ്പതാമത്തെ മന്ത്രം 9. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസത്തെ തതോ ഭൂയ ഇവ തേ തമോ യാ ഊം വിദ്യായാമൃതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസത്തെ തതോ ഭൂയ ഇവ തേ തമോ യാ ഊ വിദ്യായാമൃതഃ. അതായത് ഇവിടെ നമ്മൾ എന്താ പറയണെന്ന് വെച്ചാല്, വിദ്യ എന്ന് പറയുമ്പോൾ 2 തരത്തിൽ നമുക്ക് പറയാം. അതായത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം. ഒന്നാമത്തെ നമ്മൾ പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. കേട്ടോ, തെറ്റായ അറിവ്. നമ്മൾ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അതായത് തെറ്റായ ആധ്യാത്മജ്ഞാനം എന്ന് പറഞ്ഞാല് നമുക്ക് ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കാത്തതാണ് എന്ത് തെറ്റായിട്ടുള്ളതെന്ന് പറയുന്നത് അല്ലെ. ശരിയായ സോഴ്സിൽ നിന്ന് നമ്മൾ അറിഞ്ഞില്ല എന്നൊക്കെ. ഇപ്പൊ മായാവാദികള് അല്ലെങ്കിൽ നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നില്ലേ, മായയായ അപഹൃതജ്ഞാനം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് അവര് എന്താ വിചാരിക്കുന്നത്? അവർക്ക് എല്ലാ കാര്യങ്ങളും അവർ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അവര് അറിഞ്ഞിരിക്കുന്നത് തെറ്റായ വഴിയിലാണ്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ തെറ്റായ ഉറവിടത്തിൽ നിന്നും കിട്ടുന്ന അറിവ്.
അങ്ങനെയുള്ള അറിവ് കൊണ്ട് നമുക്ക് എന്താ കിട്ടുന്നത്? അതൊരു അറിവാണെന്ന് പറയാൻ പറ്റും. അത് തെറ്റായ ഒരു അറിവാണ് അല്ലെ? നമുക്ക് തെറ്റായിട്ടുള്ള അറിവ്. അതും പിന്നെ ഭൗതികമായ അറിവ് എന്ന് പറഞ്ഞാലും അതും എന്താണ്? ഭൗതികമായ അറിവ് എന്ന് പറഞ്ഞാലും അതും നമുക്ക് ശരിയായ അറിവല്ല. ശരിയായ ജ്ഞാനം ഏതാണ്? ശരിയായ ജ്ഞാനം ഏതാണ്? ശരിയായ ജ്ഞാനം എന്ന് പറഞ്ഞ ഏതാണ്? കൃഷ്ണാവബോധം. അതായത് ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് അല്ലെ? ശരിയായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ്. അപ്പൊ ശരിയായ ജ്ഞാനം ഭഗവാനെ കുറിച്ച് അറിയാണെങ്കിൽ ഇപ്പൊ ഭൗതികമായ അറിവ് എന്ന് പറയുന്നത് അപ്പൊ അത് ശരിയായിട്ടുള്ള അറിവല്ല. എത്രയേ നമുക്ക് ഭൗതികമായ അറിവുണ്ടെന്ന് പറഞ്ഞാലും ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ? ബുദ്ധിമാനാണെന്ന് പറഞ്ഞാലും പക്ഷെ ഭഗവാനെ കുറിച്ച് അറിയുന്നില്ലെങ്കിൽ ആ വ്യക്തിയെ ബുദ്ധിമാനായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന്. ഇപ്പൊ ഭൗതികമായ അറിവ് നമ്മളെ എവിടേക്ക് കൊണ്ടുപോകുള്ളൂ? തെറ്റിലേക്ക് കൊണ്ടുപോകുള്ളൂ, അല്ലെങ്കിൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുള്ളൂ. അതേപോലെ തന്നെ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ 9ാമത്തെ മന്ത്രത്തില് പറയുന്നത് വിദ്യ അവിദ്യയെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പൊ അവിടെ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് എന്താണ്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനത്തെയാണ് വിദ്യ എന്ന് പറയുന്നത്. 9ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് അറിവല്ല, തെറ്റായ അറിവ്, തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. അതാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിദ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവിദ്യ എന്ന് പറയുന്നത് ഭൗതികമായ ജ്ഞാനം. ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അതായത് ഇത് രണ്ടും കൊണ്ട് നമുക്ക് യാതൊരു ഗുണവുമില്ല. നമ്മള് അന്ധകാരത്തിലേക്ക്, ഇരുട്ടിലേക്ക് പോകുന്ന പറയുന്നത്. തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം പിന്നെ ഭൗതിക ജ്ഞാനം, ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? ഇരുട്ടിലേക്ക് കൊണ്ടുപോകും, അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായി. എല്ലാവർക്കും ക്ലിയർ ആയോ? ക്ലിയർ ആയി. ഞാൻ ഈ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി. ഓക്കെ. അപ്പൊ നമ്മൾ ഒന്ന് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, രണ്ടാമത്തത് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് നമ്മൾ 9ാമത്തെ മന്ത്രത്തില് നമ്മൾ മനസ്സിലാക്കിയത്. തെറ്റായ ഉറവിടത്തിൽ നിന്നും ഉള്ള അറിവ്. തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, ഭൗതിക ജ്ഞാനം രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് നമ്മൾ 9ാമത്തെ മന്ത്രത്തില് നമ്മൾ പറയുന്നത്. അജ്ഞാന കർമ്മങ്ങളിൽ ഇതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവര് തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പൊ മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായിട്ടുള്ളവരാണെങ്കിലോ അവര് കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കും. അതായത് മിഥ്യാജ്ഞാനം, തെറ്റായ തെറ്റായ ജ്ഞാനം, അത് അവർ മോശ അവസ്ഥയിലേക്ക് പോകും. പിന്നെ അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവരും തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കും. അതായത് നമ്മളിപ്പോ പറഞ്ഞത് എന്താണ്? വിദ്യ, ഭൗതിക ജ്ഞാനം, വിദ്യ എന്ന് വെച്ചാൽ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നേടുന്നവരും ഭൗതിക ജ്ഞാനം നേടുന്നവരും രണ്ടു കൂട്ടരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മന്ത്രം വിദ്യയെയും അവിദ്യയെയും താരതമ്യ പഠനം നടത്തുന്നു. അവിദ്യ സംശയലേശമെന്നെ അപകടകാരിയാണ്. അപ്പൊ അവിദ്യ എന്ന് വെച്ചാൽ നമുക്കറിയാം അത് അപകടം നിറഞ്ഞ തന്നെയാണ്. പക്ഷെ എന്നാൽ വിദ്യ തെറ്റായോ വഴിപിഴയ്ക്കപ്പെട്ടതോ ശീലിച്ചാൽ അതും അപകടകാരിയാണ്. ഇപ്പൊ തെറ്റായിട്ട് വിദ്യ നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ അതും എന്താണ്? അതും അപകടം തന്നെയാണ്. അവിദ്യ എന്തായാലും അപകടമാണ്. വിദ്യ തെറ്റായ രീതിയിൽ മനസ്സിലാക്കിയാൽ അതും നമുക്ക് അപകടം തന്നെയാണ്. വിദ്യയുടെ കാര്യമെടുത്താൽ ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശിയെന്നും ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞതയെന്നും വിളിക്കുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുന്നുവോ അത്രമാത്രം അന്ധതയിലെത്തപ്പെടുന്നു. അപ്പൊ ഇവിടെ വിദ്യയുടെ കാര്യം എടുത്താൽ നമുക്ക് മന്ത്രത്തിൽ പറയുന്നുണ്ട് അല്ലെ? എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം ആരാണ്? ഭഗവാനാണ്. അത് നമ്മൾ മറന്നു പോകുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? അജ്ഞത ആവുന്നത്. നമ്മള് അങ്ങനെ എത്രത്തോളം നമ്മൾ മറക്കുന്നു അത്രത്തോളം നമ്മൾ എവിടേക്ക് പോയിക്കൊണ്ടിരിക്കും? അന്ധകാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. കർമ്മി, ജ്ഞാനി, യോഗി എന്നിങ്ങനെയുള്ള വിഭിന്ന വിഭാഗത്തിൽ പെടുന്നവരുടെ കൂട്ടത്തിൽ കർമ്മികൾ ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയുള്ള കർമ്മത്തിൽ വ്യാപരിക്കുന്നവരാണ്. ഇപ്പോ കർമ്മി, ജ്ഞാനി, യോഗി ഇവരിങ്ങനെ വിഭാഗത്തിൽ പെടുന്നവര്. കർമ്മികൾ എന്താണ്? ഇന്ദ്രിയ സുഖം, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരുടെ അതിൽ വരുന്നതാണ് ആര്? കർമ്മികൾ എന്ന് പറയുന്നത്.
ആധുനിക സംസ്കാരത്തിലെ 99.9% ജനങ്ങളും വ്യവസായവൽക്കരണം, സാമ്പത്തിക വളർച്ച, പരക്ഷേമ തൽപരത, രാഷ്ട്രീയം മുതലായവയുടെ കൊടിക്കീഴിൽ വിഷയ സുഖ സമ്പാദന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി കഴിയുന്നു. ഇപ്പൊ ഇവിടെ പറയുന്നതിൽ 99.9% എല്ലാവരും എന്തുമാത്രമാണ് ആഗ്രഹിക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയ സുഖം, നമ്മുടെ വിഷയ സംതൃപ്തി മാത്രമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവയൊക്കെ സർവേശ്വര ബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി എന്ന ലക്ഷ്യത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. അപ്പൊ ഇതിലൊക്കെ എന്താണ് വരുന്നത്? ഭഗവാനെ മറന്നുകൊണ്ടുള്ള ഒരു സംതൃപ്തിയാണ് എല്ലാവരും ചിന്തിക്കുന്നത് അല്ലെ. ഭഗവാനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് ഇതിലെല്ലാം നടക്കുന്നത്. ഭഗവത്ഗീത 7:15 സ്ഥൂല ഭാഷയിൽ സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനത്തിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്, കഴുതുകൾ വിഡിത്തത്തിന്റെ പ്രതീകമാണ്. 7:15 പറയുന്നുണ്ടല്ലേ. നാല് സുകൃതികളെ കുറിച്ചും ദുഷ്കൃതികളെ കുറിച്ചും പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ഈ ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാല് ഭഗവാനെ ഒരിക്കലും ആഗ്രഹിക്കാത്തവര്, ഭഗവാനെ ഒരിക്കലും എന്താണ് ഭഗവാനിലേക്ക് എത്താൻ ആഗ്രഹിക്കാത്തവരാണ് ആ 4 കൂട്ടര് പറയുന്ന ദുഷ്കൃതികൾ എന്ന് പറഞ്ഞ. മൂഢന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നരാധമന്മാര്, ഇവരൊക്കെ ദുഷ്കൃതികളിൽ വരുന്നവരാണ്. ഈശോപനിഷത്തിന്റെ അഭിപ്രായത്തിൽ നിഷ്ഫലമായ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരായവർ അവിദ്യയെ ഉപാസിക്കുന്നവരാണ്. അപ്പൊ ഈശോപനിഷത്തിന്റെ അഭിപ്രായത്തിൽ എന്താണ്? ഈ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരായിട്ടുള്ളവരെന്താണ്? അവിദ്യയെ ഉപാസിക്കുന്നവരാണ്. അതായത് ഭൗതികമായ ജ്ഞാനത്തിൽ കൂടെ പോകുന്നവരാണ് ഈശോപനിഷത്ത് പറയുന്നത്. ഇന്ദ്രിയാസ്വാദനത്തിന് ശ്രമിക്കുന്നവരെല്ലാം തന്നെ. ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖം പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. ഹരിഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. 2 കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈശ്വര വിശ്വാസം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന പഠന പുരോഗതി എന്ന് പറയുന്നത് മൂർഖം പാമ്പിന്റെ ഫണത്തിൽ ഉള്ള രത്നം പോലെ, മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെയാണെന്ന് പറയുന്നു. പിന്നെ വേറെ പറഞ്ഞ എന്താണ്? ജഡശരീരത്തിന് അലങ്കരിക്കുക. ഒരു ജഡശരീരം അല്ലെ, ആത്മാവില്ലാത്ത മരിച്ച ഒരു ശരീരത്തിന് അലങ്കരിക്കുന്നതിനോട് തുല്യമാണെന്ന് ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നുണ്ട്. കാരണം ഈശ്വരൻ നിഷേധിക്കുന്നവര്, ഈശ്വരനിൽ വിശ്വാസം ഇല്ലാത്തവര്, അവർക്ക് ആ അറിവ് കിട്ടുന്നത് കൊണ്ട് അപകടമാണ് നമുക്കത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവത്ഗീതയില് ഭക്തന്മാർക്ക് മാത്രമേ എന്ത് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ? ഭഗവത്ഗീതയെ കുറിച്ച് പറയാൻ പാടുള്ളൂ. ആഗ്രഹമില്ലാത്തവർക്ക് അത് പറഞ്ഞു കൊടുക്കരുതെന്ന് പറയുന്നുണ്ട്. ആധുനിക സംസ്കാരം ഭൗതിക ജീവിതത്തിന്റെ നിരന്തരമായ ക്ലേശങ്ങളെ മൂടിവെക്കാനുള്ള താൽക്കാലികമായ ഒരു ഉപായം മാത്രമാണ്. ഇത്തരം പ്രവർത്തികൾ ഇന്ദ്രിയ സുഖത്തിനായി ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾക്കും മുകളിൽ മനസ്സും, മനസ്സിന് മുകളിൽ ബുദ്ധിയും, ബുദ്ധിക്ക് മുകളിൽ ആത്മാവും സ്ഥിതമാണ്. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? ഇന്ദ്രിയങ്ങൾക്ക് മുകളില് മനസ്സ്, മനസ്സിന് മുകളില് ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സ്, മനസ്സിന് മുകളിൽ ബുദ്ധി, ബുദ്ധിക്ക് മുകളിൽ ആത്മാവും സ്ഥിതമാണ്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ജീവിതത്തിന്റെ നിരന്തരമായിട്ടുള്ള ക്ലേശങ്ങൾ മൂടിവെക്കാനുള്ള ഒരു താൽക്കാലിക ഒരു ഉപായം മാത്രമായിട്ടാണ് നമ്മൾ ഇതൊക്കെ കാണുന്നത്. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടുക എന്നുള്ളതാണ്, ആത്മജ്ഞാനം നേടുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. അപ്പൊ അതിന് നയിക്കാത്ത വിദ്യാഭ്യാസം എങ്ങനെയാണ്? അത് അജ്ഞതയാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത ഒരു വിദ്യാഭ്യാസമാണെങ്കിൽ അതെന്താണ്? അത് അജ്ഞതയാണെന്ന് നമുക്ക് പറയാം. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദാവാതാരതരായ ജനങ്ങൾ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർ വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. ഇപ്പൊ തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കള്, വേദാവാതാരത എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അവര് എങ്ങനെയാണ് പറയുന്നത്? വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അവരെങ്ങനെയാണ്? വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ് അവരെല്ലാവരും തന്നെ. അപ്പൊ ഇതാണ് പറഞ്ഞ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ തെറ്റായ ജ്ഞാനം, വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. അവരെന്താ വിചാരിക്കുന്നത്? അവരുടേതായ രീതിയിൽ ശാസ്ത്രങ്ങളൊക്കെ വളച്ചൊടിച്ച് സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ളൊരു അറിവെന്ന് പറഞ്ഞത് നമുക്ക് എങ്ങനെയാണ്? അപകടം നിറഞ്ഞതാണ്. അതാണ് നമ്മളിവിടെ പറയുന്ന വേദാവാതാരത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് എടുത്ത് പറയുന്നത്. ഭഗവത്ഗീത 15:5 പറയുന്നുണ്ട് അല്ലെ, എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. പക്ഷെ ഈ വേദാവാതരതായിട്ടുള്ള വ്യക്തികൾ എന്താണ് പറയുന്നത്? അവര് ഭഗവാനിൽ ഒരിക്കലും താല്പര്യരല്ല. അവർ
സ്വർഗപ്രാപ്തി പോലുള്ള അവര് എന്താണ് പുണ്യഫലങ്ങൾ മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഭഗവാനിൽ ഒരിക്കലും ആര് താല്പര്യരല്ല? ഈ വേദാവാദാരത എന്ന് പറയുന്നവര് താല്പര്യരല്ല. വിസ്മൃതിയാണ്ട് ജീവനെ പരമപുരുഷനുമായുള്ള ബന്ധം വീണ്ടെടുക്കുക എന്നതാണ് എല്ലാ വേദങ്ങളുടെയും യഥാർത്ഥ ലക്ഷ്യം. സാക്ഷാത്കരിക്കുന്നതിന് പകരം ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള സ്വർഗീയമായ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് വൈദിക വിജ്ഞാനത്തിന്റെ ലക്ഷ്യമെന്ന് വേദാവാദരതർ കൂട്ടർ കരുതുന്നു. അപ്പൊ ശരിക്കും എന്താണ് വേദങ്ങളുടെ ലക്ഷ്യം? നമ്മളെ മൂലസ്വരൂപത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് നമ്മൾ മറന്നുപോയി അത് വീണ്ടെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷെ അതിന് പകരം എന്താ ചെയ്യുന്നത്? നമ്മൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട്, നമ്മളെ ഭൗതികമായ സുഖാനുഭവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ അതിനെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആര് ശ്രമിക്കുന്നത്? ഈ വേദാവാദരത എന്ന് പറഞ്ഞ കൂട്ടര് ശ്രമിക്കുന്നത്. വൈദിക തത്വങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് അത്തരക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അത്തരത്തിലുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇത്തരത്തിലുള്ള ആളുകൾ. ഈ വേദാവാദന്മാർ എന്ത് ചെയ്യാണ്? അവരുടേതായ രീതിയിൽ വേദങ്ങൾക്ക് വ്യാഖ്യാനം ഉണ്ടാക്കുന്നു. അവരുടെ ഇടയിൽ നിന്ന് തന്നെ തത്വദീക്ഷയില്ലാത്ത ചിലരെ ഉയർത്തി കാണിച്ച് വൈദിക വിജ്ഞാനത്തിന്റെ നേതൃനിരയിലുള്ള വ്യാഖ്യാതാക്കളായി കെട്ടിച്ചമച്ചു വെക്കുന്നു. അപ്പൊ അവരെന്ത് ചെയ്യും? അവരുടെ ഇടയിൽ തന്നെ ഇപ്പൊ സാധാരണ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? ചിലരൊക്കെ ഉയർത്തി കാണിച്ചിട്ട് ഒരു മോഡല് പോലെ പറയും, അവര് ഭയങ്കര എന്താണ് നല്ല വ്യക്തികളാണ്, നേതൃത്വ നിരയിലുള്ളവരാണെന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കും. വൈദിക സാഹിത്യം അനന്യസാധാരണമായ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണെന്നും ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയല്ലാതെ അവ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്നും അവർക്കറിയില്ല. പക്ഷെ അവർക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല ഈ വൈദിക സാഹിത്യം എന്ന് പറയുന്നത് അനന്യസാധാരണമായ ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരമാണെന്നോ അത് ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി അല്ലാതെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്നുള്ളതും അവർക്ക് അറിയാനായിട്ട് കഴിയുന്നില്ല. വേദങ്ങളുടെ അതീന്ദ്രിയ സന്ദേശം ഗ്രഹിക്കുവാനായി ഒരാൾ വിശ്വാസിനായ ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കണം. അപ്പൊ ഇത് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിലൂടെയാണ് നമുക്കിത് പഠിക്കാനായിട്ട് സാധിക്കുന്നത്. ആത്മീയ ആചാര്യന്റെ യോഗ്യതകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അത്തരത്തിലുള്ള യോഗ്യതകളുള്ള ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ ഇതെല്ലാം പഠിക്കേണ്ടത്. അങ്ങനെ മായയാപഹൃതജ്ഞാനത്തിൽ പെടുന്ന ജനങ്ങൾ സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. അത്തരക്കാർ തങ്ങൾ സ്വയം ഈശ്വരനാണെന്ന് കരുതുകയും മറ്റാരെയും ആരാധിക്കേണ്ടതില്ലെന്ന് ധരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ജ്ഞാനം തെറ്റായ രീതിയിൽ മനസ്സിലാക്കുന്നവര്, മായയാപഹൃതജ്ഞാന എന്ന് പറഞ്ഞ കൂട്ടത്തിൽ പെടുന്നവര്, അവര് സ്വയം ഈശ്വരനാണെന്ന് കരുതി അവരെന്താണ് വേറെ ആരെയും ആരാധിക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുന്നു. വിഡ്ഢികൾ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ അവിടുന്ന് കുടുങ്ങിപ്പോകാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. ഈശ്വരനെ കൊടുക്കണമെങ്കിൽ മായ അദ്ദേഹത്തെ ശക്തമായിരിക്കണം. അപ്പൊ വിഡ്ഢികള് ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായിട്ട് മായയില് ഭഗവാൻ കുടുങ്ങപ്പെടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. അപ്പൊ വിഡ്ഢികളായിട്ടുള്ളവർ എന്താ ചിന്തിക്കുന്നത്? അവരുടെ ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ഈ ബഹിരംഗ ശക്തിയുടെ അധീനതയിലാണ് ഭഗവാൻ എന്ന് ചിന്തിക്കുകയാണ്. ഭഗവാൻ എന്താണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാ ശക്തികളും. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. പക്ഷെ ഈ വിഡ്ഢികള് അത് ചിന്തിക്കുന്നില്ല. പക്ഷെ നമ്മളെ ഈ മായയ്ക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. മായ എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയുടെ താഴെയാണ് വരുന്നത് അല്ലെ? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് വരുന്നത്. ഭഗവാന്റെ ശക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും ശക്തമാണെന്ന് ഈ ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത്തരക്കാർ ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു. എന്നാൽ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. പക്ഷെ അവര് പറയുന്നുണ്ട് ഭഗവാൻ സർവശക്തനാണെന്ന്. പക്ഷെ ആ സർവശക്തനായ ഭഗവാനെ മായയ്ക്ക് കീഴ്പ്പെടുത്താൻ സാധ്യമല്ല എന്നുള്ളത് ആര് പരിഗണിക്കുന്നില്ല? ഈ വേദാവാദാരതർ അവര് ചിന്തിക്കുന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഇതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മളെ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ മന്ത്രത്തിന്റെ ആണ് നമ്മൾ പുതിയതായിട്ട് പഠിക്കുന്നത്. അപ്പൊ മന്ത്രം നമ്മൾ പറഞ്ഞു എന്താണ്? ഒന്ന് വിദ്യ, അവിദ്യ, ഇതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലെ? ഇവിടെ വിദ്യ എന്ന് പറഞ്ഞത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനവും. ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് അടുത്തത് എടുക്കണോ അതോ അതെടുത്തിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ഒരുമിച്ച് നോക്കണോ? ഒരുമിച്ച് നോക്കാം. ഒരുമിച്ച് നോക്കാം. അപ്പൊ അടുത്തതും കൂടി എടുക്കാം. കുഴപ്പമില്ലല്ലോ? എടുത്തോട്ടെ അടുത്തത്. ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറയുന്ന സ്പീഡ് കൂടുന്നുണ്ടോ? പറ്റുണ്ടോ? ഇല്ല മാതാജി.
ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 10, മന്ത്രം 10. അന്യത് ഏവാഹുർ വിദ്യയ അന്യത് ആഹൂറ കേൾക്കാൻ വിദ്യയ. വയ്യ മാതാജി. കേട്ടില്ല? മാതാജി എന്ത് ഹരേ കൃഷ്ണ. കേട്ടില്ല? മാതാജി എന്താ പറഞ്ഞ? കേൾക്കാൻ വയ്യായിരുന്നു, ഇപ്പൊ കേക്കാം. മാതാജിക്ക് ഹരേ കൃഷ്ണ. അന്യത് അന്യത് ഏവാഹുർ വിദ്യയ അന്യത് ആഹൂര വിദ്യയ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. അന്യത് ഏവാഹുർ വിദ്യയ അന്യത് ആഹൂര വിദ്യയ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. അപ്പൊ നമ്മള് കഴിഞ്ഞ മന്ത്രത്തിൽ എന്താ പറഞ്ഞേ? വിദ്യ, വിദ്യം അവിദ്യ അല്ലെ? വിദ്യ എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം. അത് രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് നമ്മൾ കണ്ടു അല്ലെ? ഇതില് നമ്മൾ പറയണത്, 10ാമത്തിൽ നമ്മൾ പറയണത് വിദ്യ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ജ്ഞാനമാണ്. ഇവിടെ പറയുന്നത് എന്താണ്? 10ാമത്തിൽ വിദ്യ ശരിയായിട്ടുള്ള ജ്ഞാനം, അതായത് ശരിയായ ആധ്യാത്മിക ജ്ഞാനം, നമ്മൾ ഈ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ നേടുന്ന ശരിയായ ആധ്യാത്മിക ജ്ഞാനം. അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം തന്നെ, അതിന് മാറ്റില്ല. അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. അപ്പൊ രണ്ടും നമ്മളെ ഒരു സ്ഥലത്തേക്കാണോ കൊണ്ടുപോകുക? ആണോ? അല്ല. അല്ല അല്ലെ? ഒരെണ്ണം നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുകയാണെങ്കിൽ ഒരെണ്ണം നമ്മളെ വെളിച്ചത്തിലേക്കാ കൊണ്ടുപോകുക അല്ലെ? ആണല്ലോ? ശരിയായ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയണത്. അപ്പൊ 10ാമത്തിൽ പറയണത് വിദ്യ എന്ന് പറഞ്ഞാല് ശരിയായ ആധ്യാത്മിക ജ്ഞാനം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു ഫലം കിട്ടും. അവിദ്യ കൊണ്ട്, അതായത് ഭൗതിക ജ്ഞാനം കൊണ്ട് വേറൊരു ഫലം കിട്ടുന്ന ആര് പറയുന്നുണ്ട്? ശുശ്രുമ ധീരാണാം, ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഉത്തമ ഭക്തന്മാരിൽ നിന്നും ധീരന്മാരെന്ന് പറയണത്. അപ്പൊ ഇവിടെ നമ്മളോട് പറഞ്ഞ വിദ്യ കൊണ്ട് ഒരു ഫലം കിട്ടും, അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടുന്ന ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട് എന്നാണ് 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ എന്തായി? നമ്മൾ 9ൽ നമ്മൾ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്, അതുകൊണ്ടൊരു ഫലമായിരിക്കും. പിന്നെ ഭൗതിക ജ്ഞാനം അതായത് അവിദ്യ എന്ന് പറയുന്നത് രണ്ടിനും എന്തുവാണ്? ഒരേ ഫലമാണ്. രണ്ടും നമ്മൾ ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു. 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനമാണ്, അതുകൊണ്ട് നമുക്കൊരു ഫലം കിട്ടും. ഭൗതിക ജ്ഞാനം എന്ന് പറയുന്നത് അവിദ്യ, അത് വേറെയാണ്. അപ്പൊ ഇതിന് രണ്ടിനും 2 ഫലമാണ് നമ്മൾ കണ്ടു. മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്? രണ്ടിന്റെ വ്യത്യാസം മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. പതിയെ ഒന്ന് പറയുവോ മാതാജി? മാതാജി ഒന്നൂടെ ഒന്ന് പറയാമോ മാതാജി? ശരി ശരി. ഞാൻ പറയുന്നത് കേട്ടില്ലല്ലോ അല്ലെ? വിദ്യ എന്ന് പറഞ്ഞാൽ ശരിയായ ജ്ഞാനം, അതുകൊണ്ട് നമുക്ക് ജ്ഞാനം കിട്ടും. അതായത് ഞാൻ പറയുന്നത് കട്ടാവുന്നില്ലല്ലോ, ബ്രേക്ക് ആവുന്നില്ലല്ലോ? ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഒന്നും കൂടി പറയാം. 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞത് വിദ്യ അവിദ്യ എന്ന് പറഞ്ഞത്, വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞത് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും എന്ന് നമ്മൾ 9ാമത്തെ മന്ത്രത്തിൽ പഠിച്ചു. 10ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. അപ്പൊ ഇത് രണ്ടിനും 2 ഫലങ്ങളാണെന്നാണ് ധീരന്മാരിൽ നിന്നും കേട്ടിരിക്കുന്നത്. ധീരന്മാര് പറഞ്ഞു തന്നിരിക്കുന്നത് ശരിയായ ജ്ഞാനം, അതായത് വിദ്യ കൊണ്ട് ഒരു ഫലം കിട്ടും, അവിദ്യ കൊണ്ട് ഭൗതിക ജ്ഞാനം കൊണ്ട് വേറൊരു ഫലമാണ് കിട്ടുന്നതെന്ന് ധീരന്മാര് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 10ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറഞ്ഞാൽ ശരിയായ ജ്ഞാനം, അതുകൊണ്ട് നമുക്കൊരു ഫലം വരും. അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം, അതുകൊണ്ട് വേറൊരു ഫലം വരുന്ന ധീരന്മാര് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായപ്പത്? മനസ്സിലായി മാതാജി. അടുത്തത് വിവർത്തനം.
ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുമെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് ലഭിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം, പിന്നെ അജ്ഞതയിൽ നിന്ന് വേറൊരു ഫലം, അല്ലെ? രണ്ടിനും രണ്ട് ഫലമാണെന്നാണ് ഇപ്പൊ നമ്മൾ ഇവിടെ മനസ്സിലാക്കിയത്. ഒന്നിനൊരു ഫലം, വേറൊരു ഫലം. അപ്പൊ രണ്ടും രണ്ട് ഫലമാണെന്ന് വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്, ഈ 10ാമത്തെ മന്ത്രത്തില് പറയുന്നത്. രണ്ടിനും രണ്ട് ഫലം. മനസ്സിലായല്ലോ അല്ലെ? രണ്ടും രണ്ട് ഫലമാണ് കിട്ടുന്നത്. ഭഗവത്ഗീതയുടെ 13ാമത്തെ അധ്യായത്തിൽ ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. അപ്പൊ ഭഗവത്ഗീതയില് അധ്യായം 13 പറയുന്നത് പോലെ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. ഒരുവൻ എന്ത് വേണം? ഗുണവാനായിരിക്കണം, മറ്റുള്ളവരെ ആദരിക്കാനായിട്ട് പഠിക്കണം. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായി സ്വയം അഭിമാനിക്കരുത്. അപ്പൊ ധർമാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നവനാണെന്ന് വെറുതെ മറ്റുള്ളവരെ മുന്നില് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് മാത്രം, പേരിന് വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്വന്തം പ്രവൃത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാകുന്നതിനുള്ള നിമിത്തമാവരുത്. അപ്പൊ സ്വന്തം പ്രവൃത്തി അല്ലെങ്കിൽ മനസ്സിന്റെ ചിന്തകൾ, വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട് പാടില്ല. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ക്ഷമ പാലിക്കണം. അപ്പൊ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും പ്രകോപനങ്ങൾ ഉണ്ടായാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ക്ഷമ പാലിച്ചിരിക്കണം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം. പിന്നെന്താണ്? അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസിനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തി അയാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. അപ്പൊ ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ച് ആ ഗുരുവിൽ നിന്ന് നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ വിനയപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഭഗവത്ഗീതയിലെ പോയിന്റ്സ് തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവനും കേട്ടോ. ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ സാക്ഷാത്കാരം നേടാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, അത് നമ്മൾ അനുസരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ ശാസ്ത്രങ്ങളെ നമ്മൾ ഉറച്ചു നിൽക്കുക. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. അപ്പൊ സാക്ഷാത്കാരത്തിന് തടസ്സമായി നിൽക്കുന്നത് നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. സ്വന്തം ശരീര നിവൃത്തിക്കായിട്ട് ആവശ്യമായി കവിഞ്ഞൊന്നും ഒരാൾ സ്വീകരിക്കാൻ പാടില്ല. നമ്മുടെ ആവശ്യങ്ങൾക്ക് ഒഴിച്ച് ബാക്കി നമ്മളൊന്നും സ്വീകരിക്കാനായിട്ട് പാടില്ല. സ്ഥൂലമായ ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണെന്ന് കരുതുകയോ ചെയ്യരുത്. നമ്മൾ ഈ ശരീരമാണെന്ന് വിചാരിക്കരുത്. നമ്മൾ എന്താണ്? നമ്മൾ ആത്മാവാണ്. പിന്നെ ഈ ശരീരമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം നമ്മുടേതാണെന്ന് നമ്മൾ കരുതാനും പാടില്ല. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം പുനർജന്മം, രോഗം, മരണം മുതലായ ക്ലേശങ്ങൾ ഒരാൾ അനുഭവിക്കേണ്ടി വരുമെന്ന് എപ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിൽ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. അപ്പൊ നമുക്കറിയാം, ഈ ശരീരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ഭൗതിക ക്ലേശങ്ങൾ, ജന്മമൃത്യു, ജരാവ്യാധി വന്നുകൊണ്ടേയിരിക്കും. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നതൊക്കെ എന്താണ്? അതൊക്കെ വെറുതെയാണ്. അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവും ഇല്ല. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിത ആവശ്യങ്ങളിൽ കവിഞ്ഞ് ഒന്നിലും കൂടുതലായി ആസക്തി പുലർത്താൻ പാടില്ല. അപ്പൊ നമ്മുടെ ആത്മീയ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ അതിലെ കവിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൂടുതലായിട്ടൊന്നും ആസക്തി പുലർത്താനായിട്ട് പാടില്ല. ശാസ്ത്രാനുസാരങ്ങൾ അധികമായി ഗൃഹപുത്ര കളത്രാദികളിൽ അത്യാസക്തി പുലർത്തരുത്. നമ്മൾ ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരമല്ലാതെ നമ്മളെ വീട്ടില് നമ്മൾ ഗൃഹം, പുത്ര കളത്രാദികളിൽ നമ്മുടെ ബന്ധു സുഹൃത്തുക്കൾ ഇതൊക്കെ അവരോടൊന്നും അധികം ആസക്തി ഉണ്ടാകാനായിട്ട് പാടില്ല. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഭഗവത്ഗീതയിലെ പോയിന്റ്സ് തന്നെ ഈ പറയുന്നത് മുഴുവൻ കേട്ടോ. ഇഷ്ടാനിഷ്ടങ്ങൾ സന്തോഷിക്കുക, ദുഃഖിക്കുക. ദുഃഖം വരുമ്പോ കൂടുതൽ ദുഃഖിക്കാൻ പാടില്ല, സന്തോഷം വരുമ്പോ കൂടുതൽ സന്തോഷിക്കാൻ പാടില്ല. ഭഗവാന്റെ ഭക്തനായി തീരുകയും ഭഗവാനെ ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. അപ്പൊ ഭഗവാന്റെ ഭക്തനായി തീരണം. ഭഗവാന്റെ കൃഷ്ണന്റെ അചഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. ആത്മീയ സംസ്കാരം വളർന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയിലും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രതിപത്തിയും വേണം. അപ്പൊ നമ്മള് ആത്മീയ സംസ്കാരം വളരുന്നതിന് സഹായിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം?
അതിനോട് അഭിരുചി ഉണ്ടാവുക, നമുക്ക് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കാത്ത അല്ലെങ്കിൽ ഭക്തരില്ലാത്ത ജനങ്ങളുള്ള സ്ഥലങ്ങളിലുള്ളവരോട് നമുക്ക് എന്ത് പാടില്ല, അവിടെ താല്പര്യം ഉണ്ടാവാനായിട്ട് പാടില്ല. ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും മനസ്സിലാക്കിയിട്ട് ഒരുവൻ ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയി തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യണം. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ ഈ ശരീരം നശിക്കുന്നത് കൂടി ഭൗതിക ജ്ഞാനം നമ്മൾ ഇല്ലാതാകും. പക്ഷെ ആത്മീയ ജ്ഞാനം നശിക്കുന്നതല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിന്റെ രീതിയിലായിരിക്കണം നമ്മൾ ഗവേഷണം നടത്തേണ്ടത്. ഈ 18 വസ്തുതകളും വിജ്ഞാന വികാസനത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുത്തുന്നു. ഈ ജ്ഞാന പ്രക്രിയയ്ക്ക് പുറമെ ഈ മറ്റുള്ള രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിൽ പെടുന്നു. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ 18 കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇത് നമ്മുടെ ജ്ഞാനപ്രക്രിയയാണ്, ഇതല്ലാത്തതൊക്കെ അജ്ഞാനമാണ്. അങ്ങനെയാണ് ഭഗവത്ഗീതയില് കറക്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നതാണത്. ആധുനിക സമുദായത്തിൽ കേവലം ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തനെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ സമുദായത്തിൽ എങ്ങനെയാണ്, കുട്ടികൾ പോലും എങ്ങനെയാണ് സ്വയം പര്യാപ്തരാണെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവരായിട്ടാണ് കാണുന്നത്. പിന്നെ സർവകലാശാലകളിൽ നിന്നും കിട്ടുന്ന വിദ്യാഭ്യാസം എങ്ങനെയാണ്, തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം സാധാരണ ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായിട്ട് മാറാണ് ചെയ്യുന്നത്. ആൺകുട്ടികൾ എന്ന് പറയുന്നത് പണ്ടത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് പഠിക്കാനായിട്ട് പോകുന്നത് ആൺകുട്ടികളാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പൊതുവെ മുതിർന്നവർക്ക് തലവേദനയാകാണ് കുട്ടികൾ, ആ വിദ്യാഭ്യാസം തെറ്റായ രീതിയിലായതുകൊണ്ട്. അങ്ങനെ വരുമ്പോൾ സർവകലാശാലകൾ അജ്ഞതയുടെ കേന്ദ്രങ്ങളാണ്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്ത് പറയാം, ഈ സർവകലാശാലകളൊക്കെ അജ്ഞാനത്തിന്റെ കേന്ദ്രമാണെന്ന് പറയാം. സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയതയും യുദ്ധോത്സുകതയും വളർന്നു വരുന്നു. അപ്പൊ സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്, എല്ലാവരും ഈ ദേശീയത അല്ലെങ്കിൽ യുദ്ധം ചെയ്യാനുള്ള അതൊക്കെ വരാണ് ചെയ്യുന്നത്. കാരണം ശരിയായ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ട്. അപ്രമേയമായ ശൂന്യാകാശത്ത് മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഈ ചെറിയ ഭൂലോകം എന്നാരും ഓർക്കുന്നില്ല. അപ്പൊ നമ്മൾ ഓർക്കുന്നില്ല, കുറേ പ്രപഞ്ചങ്ങൾ ഉണ്ട് അല്ലെ, എന്താ പറയാ, ചെറിയ ചെറിയ ഭൂലോകങ്ങള്. അപ്പൊ അതില് നമ്മുടെ ഈ ഭൂലോകം ചെറിയൊരു ലോകമാണ്, നമ്മുടെ ഈ ഭൂലോകം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും കുറേ ഉണ്ട് ശൂന്യാകാശത്ത് ഒഴുകി നടക്കുന്ന കേവലം പിണ്ഡങ്ങളിൽ ചെറുത് ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് നമ്മുടെ ഭൂമി എന്നുള്ളത് നമ്മൾ ഓർക്കുന്നില്ല. ബഹിരാകാശത്തിന്റെ അപാര വ്യസ്തതയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളെല്ലാം കണികാ സമാനമാണ്. അപ്പൊ ഇതൊക്കെ കണികയ്ക്ക് തുല്യമാണെന്നാ പറയുന്നത്. ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതി പറഞ്ഞു വരുമ്പോ നമ്മുടെ ഈ ഭൗതികമായ പിണ്ഡങ്ങള് കണികയാണ്. അതായത് നമ്മുടെ 4ൽ 3 ഭാഗം ഏതാണ്, ആത്മീയമായ ലോകവും 1 ഭാഗം മാത്രമാണ് ഭൗതിക ലോകം വരുന്നത്. അപ്പൊ അത്രയും ചെറുതാണ് നമ്മുടെ ഭൗതിക ലോകം എന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നു. നിരവധി ഗ്രഹങ്ങളും എണ്ണിയാലൊടുങ്ങാത്ത ഗ്രഹ സമുച്ചയങ്ങളുമുണ്ട്. പരമപ്രഭുവിന്റെ സൂക്ഷ്മാംശങ്ങളായ നാം ചെറിയ ജീവികളാണെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു. അതിനാൽ നാം വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗാദികളിൽ പീഡിതരാവുകയും ചെയ്യുന്നു. ഇപ്പൊ പരമപ്രഭുവിന്റെ സൂക്ഷ്മാംശങ്ങളായിട്ടുള്ള ചെറിയ ജീവിയാണെങ്കിലും നമ്മൾ എന്താണ്, അളവറ്റ നമ്മള് മറ്റുള്ളവരുടെ ആധിപത്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും ജനിച്ചും മരിച്ചും കൊണ്ടും ഇരിക്കുകൊണ്ടാണ്, അതായത് ജന്മമൃത്യു ജരാവാദികളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. കാരണം നമ്മൾ എവിടെയാണ്, ഭൗതിക ലോകത്തിലാണ്. 20 30 വർഷം കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും മനുഷ്യന്റെ ആയുസ് ദൈർഘ്യം 100 കൊല്ലമാണെന്ന് പറയാം. അപ്പൊ നമുക്ക് സാധാരണ ഒരു മനുഷ്യന്റെ ആയുസ് 100 കൊല്ലാണെന്ന് പറയാം. പക്ഷെ ഇപ്പൊ എന്താണ്, 20 30 ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇപ്പൊ 70 80 വയസ്സൊക്കെയാണ് മാക്സിമം വരുന്നത്. അജ്ഞാന സംസ്കാരത്താൽ മൂഢരായവർ ഈ പരിമിതമായ കാലത്ത് ഇന്ദ്രിയ സുഖം കൂടുതൽ ഫലപ്രദമായി അനുഭവിക്കുന്നതിന് വേണ്ടി ഈ ഗ്രഹത്തിനകത്ത് തന്നെ സ്വന്തമായ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പൊ അജ്ഞരായവരെന്താ ചിന്തിക്കുന്നത്, നമ്മുടെ ഈ പരിമിത കാലം കുറച്ച് സമയമുള്ളൂ, അപ്പൊ നമ്മൾ ഇന്ദ്രിയ സുഖം ഭയങ്കരമായിട്ട് അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഗ്രഹത്തിനകത്ത് തന്നെ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു എന്ന് പറയാം. നമുക്ക് ഓരോ രാഷ്ട്രവും മറ്റു രാഷ്ട്രങ്ങൾക്ക് ഉത്കണ്ഠയുടെ ഉറവിടമായി മാറിയിരിക്കുന്നു. രാഷ്ട്രത്തിന്റെ 50% ശക്തിയും രാജ്യസുരക്ഷാ നടപടികൾക്ക് വേണ്ടി നീക്കിവയ്ക്കപ്പെടുകയും അങ്ങനെ പാഴാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഓരോ രാഷ്ട്രവും എന്താണ് സംഭവിക്കുന്നത്, മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് ഉത്കണ്ഠയാണെന്ന് പറയാം. അപ്പൊ എന്താ ഇവിടെ പറയണത്, അപ്പൊ അവര് എന്ത് ചെയ്യേണ്ടി വരും, മറ്റുള്ള രാഷ്ട്രത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് സുരക്ഷാ നടപടികൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവാക്കേണ്ടി വരും, നടപടികൾ ചെയ്യേണ്ടതായിട്ടൊക്കെ വരും.
ഇത്തരം തെറ്റായ വിദ്യാഭ്യാസത്തെ ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരത്തില് തെറ്റായിട്ടുള്ള ഒരു വിദ്യാഭ്യാസത്തിനെയാണ് ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നത്. ഭഗവത്ഗീതയാകട്ടെ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെ എന്നതിനെ കുറിച്ച് നിർദ്ദേശങ്ങൾ നൽകുന്നു. അപ്പൊ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം എന്ന് പറയുന്നത്, ഭഗവത്ഗീത ശരിയായ ജ്ഞാനം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു തരുന്നു. തെറ്റായ വിദ്യാഭ്യാസത്തിന് മുന്നറിയിപ്പ് നൽകാനാണ് ഈശോപനിഷത്ത്. ഈ മന്ത്രത്തിൽ ധീരനിൽ നിന്ന് വേണം വിദ്യയെ കുറിച്ച് നേടാൻ എന്ന് പറയുന്നുണ്ട് അല്ലെ. മായാശക്തിയെ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് നമ്മൾ എന്ത് പറയുന്നത്, ധീരൻ എന്ന് പറയുന്നത്. അതായത് ഉത്തമ അധികാരി അല്ലെങ്കിൽ ഉത്തമ ഭക്തൻ എന്ന് പറയാം. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടാത്തവരും ധീരരല്ല. ധീരൻ ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടാത്ത വ്യക്തിയെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല, ധീരൻ എന്ന് പറയാൻ പറ്റില്ല. ഒരു ധീരൻ എങ്ങനെയാണ്, ഒന്നും വേണ്ടി ആശിക്കുന്നില്ല, ഒന്നിനും വേണ്ടി വിലപിക്കുന്നില്ല. തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്തിൽ നേടേണ്ടി വന്നതാണെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായിട്ടുള്ള ശരീരം, മനസ്സ്, ഇതൊക്കെ ഭൗതിക സമ്പർക്കം കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ആർക്കറിയാൻ സാധിക്കും, ഈ ധീരനെ അറിയാനായിട്ട് സാധിക്കും. അതായത് ഉത്തമാധികാരിക്ക്. ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക് ബന്ധനങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞ ശരീരവും മനസ്സും എങ്ങനെയാണ്, ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഇത് ബന്ധനമാണ്. ഇതൊക്കെ ജീവാത്മാക്കൾക്ക് ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനമുള്ളത്. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും ശരിയായ പ്രവർത്തനം എവിടെ വരുന്നത്, തന്റെ ശരിയായ ലോകത്തിൽ, അതായത് ആത്മീയ ലോകത്തിലാണ് പ്രവർത്തനം വരുന്നത്. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് എങ്ങനെയാണ്, ഒരു ജീവാത്മാവിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ട്രാൻസിസ്റ്റർ ആണെന്ന് പറയാം അല്ലെ. നമ്മള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും, ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവതത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവൻ ഉള്ളതായിട്ട് കാണുന്നു എന്ന് മാത്രം. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കള് എന്താണ് പറഞ്ഞത്, ജഡവസ്തുക്കളെ പോലെ നമുക്ക് മനസ്സിലാക്കാം. പരമോന്നത സത്തയുടെ അംശങ്ങളായ ജീവാത്മാക്കളാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. അപ്പൊ ജീവാത്മാക്കളാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. ജീവാത്മാവില്ലെങ്കിൽ എന്ന് പറയാം, നമുക്ക് ഇതൊന്നിനും പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. അതിനെല്ലാത്തിനും ചൈതന്യം നൽകുന്നത് ആരാണ്, ഈ ജീവാത്മാവാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നുണ്ടത്. എന്താ പറഞ്ഞ, ആ ചൈതന്യം അത് ഇല്ലാതാകണം, സത്ത് പോയി എന്നാ പറയാ നമ്മള്. ഉന്നത അധികാരികളിൽ നിന്ന് ഈ വസ്തുതകൾ കേട്ടറിഞ്ഞ് നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാർ ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നു. ഇപ്പൊ ഉന്നത അധികാരികളിൽ നിന്നെല്ലാം ഇതൊക്കെ കേട്ട് മനസ്സിലാക്കി ആ നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാര് ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതാണ് ധീരന്മാരിൽ നിന്നും കേട്ടു എന്നാണ് നമ്മൾ പറഞ്ഞല്ലേ. ഇത് ശുശ്രൂമ ധീരാണം, ധീരന്മാരിൽ നിന്നുമാണിത് കേൾക്കുന്നത്. അപ്പൊ ഈ ജ്ഞാനം സാക്ഷാത്കരിക്കാനായിട്ട് ആർക്ക് സാധിക്കും, ധീരന്മാർക്ക് ഈ ജ്ഞാനം സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് വിശ്വാസിനായ ഒരു ഗുരുവിനെ സ്വീകരിക്കണം. ആ ഗുരുവിന് കൂടിയാണ് നമുക്ക് ഈ ജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നത്. ആ സന്ദേശം, ഭഗവാന്റെ സന്ദേശം ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിച്ചാൽ മാത്രമേ ധീരനായി തീരാൻ സാധിക്കുള്ളൂ. അപ്പൊ ഒരു വ്യക്തി ധീരനാവണമെങ്കിൽ എന്ത് വേണം, ആ ഗുരുവിൽ നിന്ന് ശരിയായ രീതിയിൽ ഭഗവാന്റെ ആ സന്ദേശം ശ്രവിക്കുമ്പോഴാണ് ഒരു വ്യക്തി ധീരനായിട്ട് മാറുന്നത്. യഥാർത്ഥ ശിഷ്യൻ അർജുനനെ പോലെയും ആ ഗുരു ഭഗവാനെ പോലെ ഗുണവാനുമായിരിക്കണം. ഇതാണ് ധീരനിൽ നിന്ന് വിദ്യ അഭ്യസിക്കുന്ന രീതി. അപ്പൊ ഒരു ഗുരു ആരായിരിക്കണം, ഭഗവാനെ പോലെ ആയിരിക്കണം. ശിഷ്യൻ എന്ന് പറയുന്നത് അർജുനനെ പോലെ ആയിരിക്കണം. ഗുരു പറയുന്നതെല്ലാം അനുസരിക്കാനായിട്ട് ആര് തയ്യാറായിരിക്കണം, ശിഷ്യൻ തയ്യാറായിരിക്കണം. ഒരു അധീരനെ പരിശീലനങ്ങൾ ലഭിക്കാത്തവൻ, അതായത് പ്രബോധക നേതാവായി തീരാൻ സാധിക്കില്ല. അപ്പൊ ഒരു നേതാവായിരിക്കണമെങ്കിൽ, ഒരു ഗുരു ആയിരിക്കണമെങ്കിൽ ധീരന് മാത്രമേ സാധിക്കുള്ളൂ. ധീരൻ അല്ലാത്തൊരു വ്യക്തിക്ക് ആരാവാൻ സാധിക്കില്ല, ഒരു ഗുരുവാകാനായിട്ട് സാധിക്കില്ല. അതിനാൽ യഥാർത്ഥ വിദ്യ നേടുന്നതിനായി ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ യഥാർത്ഥ വിദ്യ നേടാൻ വേണ്ടിയിട്ട് ധീരനെ പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौरप्र ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. 9ഉം 10ഉം നോക്കാം, നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. 9ാമത്തെ പറയുന്നത് വിദ്യയെ കുറിച്ച് പറയുന്നു. അപ്പൊ വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മുടെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ.
ഹലോ അല്ല മാതാജി പറയും മാതാജി, വേഗം പറഞ്ഞോളൂ. വിദ്യ എന്നത് തെറ്റായ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നുണ്ടല്ലോ, വിദ്യ എന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്. 10ന് നേരെ ശരിയായ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നില്ലേ മാതാജി? അപ്പൊ അതെ. വിദ്യയുടെ വേർഡ് മീനിങ് നോളജ് അല്ലേ? അപ്പം നമ്മൾ വിദ്യ പരിശീലിക്കുന്ന ഒരു ഗുരുവിൽ നിന്ന് ശീലിച്ചാല് അത് ശരിയായ ജ്ഞാനായിരിക്കില്ലേ? ആ, ഗുരുവിൽ നിന്ന് സ്വീകരിച്ച ശരിയായിട്ടുള്ളതാണ്. പക്ഷെ ഗുരു എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞു നമ്മള് ആ മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനം കൊണ്ട് നേടിയവര്. അതെ അതെ, അങ്ങനെയുള്ളവരെ സ്വീകരിച്ച തെറ്റാണത്. തെറ്റായ അവര് അറിവാണ്, പക്ഷെ തെറ്റായ അറിവാണ്. അപ്പൊ വിദ്യ എന്നത് എന്ന് പറഞ്ഞ് നമുക്ക് എഴുതാൻ പറ്റൂലല്ലോ. വിദ്യ എന്നാൽ നോളജ് തന്നെയല്ലേ മീനിങ്? അല്ല, പക്ഷെ ഈ മന്ത്രത്തിൽ അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത് ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ ക്ലിയർ ആക്കി നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. വിദ്യ എന്ന് പറയുമ്പോ ഇങ്ങനെയാണ് ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞുതരാൻ കാരണം അത് തന്നെയാണ്. അതാണ് എനിക്ക് സംശയം. അത് നമ്മള് പരിശീലിക്കുന്നതിനനുസരിച്ചാണോ മീനിങ് മാറുന്നതെന്നാണ് എന്റെ സംശയം ചോദിച്ചത്. അതെ മാതാജി, ഇപ്പൊ വിദ്യ എന്ന് പറഞ്ഞ അറിവ് അത് എന്തായാലും അറിവാണ്. പക്ഷെ അത് അറിവ് ശരിയായ രീതിയിലും വരാം, തെറ്റായ രീതിയിലും വരാം. ഓക്കെ, ശരിയായ ഉറവിടത്തിൽ നിന്ന് കിട്ടിയത് ശരിയായ അറിവാണ്, തെറ്റായ സ്ഥലത്ത് തെറ്റായ അറിവാണ്. ഓക്കെ മാതാജി. ഈ മന്ത്രത്തിൽ വിദ്യ വിശദമാക്കുക. അപ്പൊ വിദ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ. അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനമാണ്. 3ാമത്തത് ഈശ്വരവിശ്വാസം ഇല്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി എന്തിനോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്? മൂർഖമ്പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തോട്. ഹരിഭക്തി സുഖോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെ ജഡശരീരത്തിൽ ഛേദിക്കുന്ന അലങ്കാരത്തോട്. ഭഗവത്ഗീത 15:5 പ്രസ്താവിക്കുന്നത് എന്താണ്? വേദങ്ങളിൽ എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. എല്ലാ വേദത്തിന്റെയും ലക്ഷ്യം. അത് ഭഗവത്ഗീത എന്ന് എഴുതാം. വേദാവാദരതർ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ പറഞ്ഞത് മായ അപഹൃതജ്ഞാനം എന്ന് പറഞ്ഞില്ല നമ്മൾ. അതായത് തെറ്റായിട്ടുള്ള രീതിയിൽ തരുന്നവര്, അവരെയാണ് വേദാവാദരത എന്ന് പറയുന്നത്. അവരെന്താണ്? വേദ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് താല്പര്യത്തിനനുസരിച്ച് ശാസ്ത്രങ്ങളെ വളച്ചൊടിച്ച് പറയുന്നവർ. അങ്ങനെയുള്ളവരാണ് ആര്? വേദാവാദരതർ എന്ന് പറയുന്നത്. 10ാമത്തെ മന്ത്രം 10ാമത്തേൽ പറയുന്നത് വിദ്യ എന്ന് പറഞ്ഞാല് ശരിയായ ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. രണ്ട് ഫലമാണെന്ന് ധീരന്മാര് പറയുന്നുണ്ട്. ഇനി ഭഗവത്ഗീത 13 8-12 പറയുന്നത് എന്താണ്? യോഗ്യതകൾ അല്ലെ? ഒരു ജ്ഞാനത്തിനെ കുറിച്ചാ പറയുന്നത്. ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണെന്നാണ് അത് നോക്കി എഴുതിക്കോളൂ ഭഗവത്ഗീതയില്. പിന്നെ ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ജന്മ, മൃത്യു, ജര, വ്യാധി. ഈ മന്ത്രത്തിൽ വിദ്യ ആരിൽ നിന്ന് നേടണമെന്നാ പറഞ്ഞത്? ധീരനിൽ നിന്ന് നേടണമെന്ന് അല്ലെ? ഹരേ കൃഷ്ണ. നെറ്റ് എനിക്ക് അറിയില്ല, എനിക്ക് കേൾക്കുന്നില്ല നിങ്ങൾ പറയുന്നത് കേട്ടോ. ആരെയാണ് ധീരൻ എന്ന് പറയുന്നത്? ധീരൻ എന്ന് ഉത്തമാധികാരി അല്ലെ? ധീരൻ എന്ന് പറയുന്നത്. ധീരൻ എങ്ങനെയുള്ളവരെ പ്രബോധക നേതാവായിട്ട് തീരാൻ കഴിയില്ല? അധീരൻ, അതായത് ധീരന് ആവശ്യമായ പരിശീലനങ്ങളൊന്നും ലഭിക്കാത്ത വ്യക്തിക്ക് ഒരിക്കലും എന്താവാൻ സാധിക്കില്ല? ഒരു പ്രബോധക നേതാവാകാനായിട്ട് സാധിക്കില്ല. അപ്പൊ യഥാർത്ഥ ശിഷ്യ പരമ്പരയിൽ കൂടി വന്ന വ്യക്തിയാണ് ധീരൻ. അങ്ങനെ അല്ലാത്ത വ്യക്തി അധീരനാണ്. ആ വ്യക്തിക്ക് ആരാവാൻ സാധിക്കില്ല? ഒരു നേതാവാകാനായിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ